നമ്മുടെ കാറ് സുബാരു BRZ കാറിലൊക്കെ എന്തിരിക്കുന്നത്. ജയമുള്ള നമ്മുടെ ടാപ്പ് ഒന്ന് വായിച്ച് നമുക്ക് സമയം വിജയം നമുക്ക് വരണം. What the? I think you are going to just fine then. Okay, no problem. ഇനി നമുക്ക് ഇത് സുബാരു കാറിന് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ടൈമായിട്ടില്ല. പൈസ കുറച്ച് ഓടിച്ച് സമ്പാദിച്ചിട്ട് വേണം നമുക്ക് കിടക്കാൻ. Another kid showing up to the scenes time like a thumbs up. See the judge, it's a gatekeeper, nobody get anywhere without this kid. If you are in violation, you are going downtown. ഞാൻ ഓൺ ചെയ്തിട്ട് ബാക്ക് കറക്റ്റായിട്ട് കാണുന്നത് ആയിക്കോട്ടെ സമയമില്ല. കാരണം let's do this. Erasing it off.
കാറിൻ്റെ ഡെലിവറിയാ? ഏത് കാറാണ് നമുക്ക് കിട്ടുന്നത്? ഓക്കെ, SRT Viper GTS. Hey, I know you only just started, but I'm in town. So, okay. King Viper Super Weapons. ഇതൊന്നും നമ്മൾ വായിച്ച സമയം കളയണ്ട. Thank you for just my check. Success update considering. Hunter. Okay. ഇതിൽ ചാപ്റ്ററിൽ 2 റൗണ്ട് ഉണ്ട്. പക്ഷെ നമുക്ക് ഇതിലെന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊന്ന് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പം സുബാരു കിടക്കണം. ഈ കാറുകളൊക്കെ ഉണ്ട്. ഡോഡ്ജ്, മസ്താൻ, മിത്സുബിഷി, നിസാൻ, BMW, ഹോണ്ട സിവിക് ടൈപ്പ് 6 ഉണ്ട്. GT മസ്താങ് ഉണ്ട്. ഫോർഡ് മസ്താങ്, GT ഒക്കെ നിസാൻ ഉണ്ട്. ലംബോർഗിനി ഉണ്ടോ നോക്കട്ടെ. പോർഷെ ഉണ്ട്. ഡോട്ട് ചാർജർ SRT ഡെമോൺ ഉണ്ട്. ആൽഫ റോമിയോ. ലംബോർഗിനി ഉണ്ട്. പക്ഷേ നമ്മുടെ ഹുറാക്കൻ ഇല്ലല്ലോ. മെർസിഡീസ് ബെൻസ്, നിസാൻ, BMW, ജാഗ്വാർ, ലോട്ടസ്. ഇത് നമുക്ക് കിട്ടുന്നത് SRT വൈപ്പർ GTS നല്ലൊരു റേഞ്ചിലുള്ള വണ്ടിയാണ് കേട്ടോ.
ആ ബെൻറ്റ്ലിയുടെ കോണ്ടിനെൻ്റൽ ജി ടി ഉണ്ട്, പോർഷെ കരേര ജി ടി, ഫെറാരി 458, ലംബോർഗിനി മെർസിലാഗോ എസ് വി ഉണ്ട്, ആസ്റ്റൺ മാർട്ടിൻ DB11 ഉണ്ട്, ഫെറാറി വിൻസോ ഉണ്ട്, then ലംബോർഗിനി ഹുറാക്കാൻ. കിട്ടണമെങ്കിൽ ഗെറ്റ് എ ഫ്രീ കാർ. ഡൗൺലോഡ്